ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ല എല്ലാവർക്കും. നമുക്കിന്നേ ഒരു അടിപൊളി റെസിപ്പി കാണാം കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി ടേസ്റ്റിലൊരു കറിയാണ്. നല്ല വെജിറ്റേറിയൻസിനൊക്കെ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്താണ്, എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊക്കെ കാണുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻസൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പിയുടെ താരം എന്ന് പറയുന്നത് കേബേജാണ് കേട്ടോ. ഞാനിവിടെ ഒരു 3 കപ്പ് കേബേജ് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് 1 കപ്പോളം ഉരുളൻകിഴങ്ങും ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 1/2 കപ്പ് തേങ്ങയാണ്. അതിലേക്ക് 1/4 ചെറിയുള്ളി, ഇത് അരക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ കറിവേപ്പില, അതുപോലെ തന്നെ പച്ചമുളക്, 4 പച്ചമുളകും നമുക്കെടുക്കാം. ഇനി നമ്മൾ ഒരു ചട്ടി എടുക്കുക. ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലൊന്നും നല്ല ടേസ്റ്റ് കൂടുമല്ലോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞുവെച്ചിട്ടുള്ള കാബേജ് ഇട്ട് കൊടുക്കുക. ഇത് കാബേജ് അരിഞ്ഞതാണ് കേട്ടോ 3 കപ്പ് നമ്മളെടുക്കുന്നത്. പിന്നെ ഇതാ പിന്നെ ഉരുളൻകിഴങ്ങും ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞുവെച്ചിട്ടുള്ള പച്ചമുളകും അതുപോലെ തന്നെ വേപ്പിൻ്റെ ഇലയും അതും കൂടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, 2 അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇത് നമുക്ക് കുക്കറിൽ വേണമെങ്കിലും ചെയ്യാനാണ് കേട്ടോ. അത് ഞാൻ എങ്ങനെയാണെന്ന് ലാസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചട്ടിയിൽ വെച്ചിട്ട് അടുപ്പത്ത് തന്നെ ചെയ്യുന്നത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ ഇത് നന്നായിട്ടൊന്ന് കൂട്ടിത്തിരുമിയിട്ട് അപ്പോൾ ആ ഒരു എല്ലായിടത്തേക്കും ഉപ്പും ഇതൊക്കെ എത്തണമല്ലോ, അതിന് വേണ്ടിയാണ് കേട്ടോ നമ്മളങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് നമ്മളിതൊന്നിങ്ങനെ 10 മിനിറ്റ് നേരം ഇതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വെള്ളവും ചേർക്കാത്തതല്ലേ, അപ്പോൾ കാബേജ് ചിപ്പ് ചട്ടിയിൽ പിടിക്കാൻ ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയും ചെറിയുള്ളിയും കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കണം. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു തേങ്ങ മൂടുന്നത് വരെ നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടില്ല. ഓവറായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസായിട്ടുള്ള ഒരു കറിയൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തേങ്ങ മൂടുന്നത് വരെ ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതോടെ റെഡിയാക്കിയിട്ട് നമുക്കവിടെ വെക്കാം. ഇതിപ്പോഴൊന്നും ആവശ്യമില്ല, ലാസ്റ്റേ വേണ്ടുള്ളൂ. ഇനി ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കാബേജ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. 10 മിനിറ്റ് നേരമെങ്കിലും നമ്മളിതിങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാൻ, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഇങ്ങനെ വാടി കിട്ടും. അങ്ങനെ വാട്ടിയെടുത്തത് ഈ കാബേജിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് വേവിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ നമ്മളിതൊന്ന് ആദ്യം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ ആ മുളക് പൊടിയൊക്കെ നന്നായിട്ടൊരു ഒരു മൂത്ത് വരുള്ളൂ. ഇപ്പോൾ ഈ വെളിച്ചെണ്ണയിലും ഇതിലൊക്കെ ഇടുന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. അതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിക്കാൻ പോണത്. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ 1 കപ്പ് വെള്ളമാണ് ഇവിടെ എടുക്കുന്നത്, അതും ഈ ഒരു കാബേജ് മൂടുന്നത് വരെ. അപ്പോൾ അളവ് പ്രത്യേകിച്ചാണ് പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് ഇപ്പോൾ എത്ര കാബേജ് എടുക്കുന്നതിനനുസരിച്ച് വെള്ളം ഒഴിക്കേണ്ടി വരിക. അപ്പോൾ ഈ കാബേജ് മൂടുന്നത് വരെ നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ, കാരണം ഇതുവരെ ഞാൻ പറഞ്ഞല്ലോ ലൂസായിട്ടുള്ള കറിയല്ല. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമ്മൾ വീണ്ടും 1 10 മിനിറ്റ് നേരം വേവിക്കണം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ 10 മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കാബേജും, അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വരും. നമ്മുടെ കാബേജിലെ വെള്ളവും ഒന്ന് വെച്ചിട്ടുണ്ടാവും. ഈ സമയം നമ്മളിതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്നിങ്ങനെ നമ്മൾ തിളച്ചു വരുമല്ലോ, ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് തിളച്ചു വന്നു കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പത്തു നിന്ന് ഇറക്കി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് പിന്നെ നമ്മുടെ വറവിടുന്ന പരിപാടിയാണ് അടുത്ത് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇത് തന്നെ നമുക്ക് കുക്കറിലും വെക്കാം എന്നുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കുക്കറിലേക്ക് കാബേജും ഉരുളൻകിഴങ്ങും പിന്നെ പച്ചമുളക് അതുപോലെ തന്നെ കറിവേപ്പില പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗ്യാസ് ട്രബിൾ ഉള്ളവർക്കൊക്കെ വെളുത്തുള്ളി ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ പിന്നെ അതുപോലെ തന്നെ വെളിച്ചെണ്ണയും ചേർക്കണം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ പിന്നെ കുക്കറിൽ വെച്ചിട്ട് 2 വിസിൽ കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ എയറൊക്കെ പോയിട്ടാണ് നമ്മൾ പിന്നെ തേങ്ങ അരച്ചിട്ട് ഒഴിക്കേണ്ടത്. അപ്പോൾ അതാവും കുറച്ചും കൂടെ ഈസി. അതായത് സമയം തീരെ ഇല്ലാത്തവർക്ക് ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം. പക്ഷേ ഇതിനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് വരുന്നത്. പിന്നെ ഇത് ഗ്യാസിനെ കാട്ടിയും കൂടുതൽ ടേസ്റ്റ് വരിക നമ്മൾ നമ്മുടെ സാധാ വിറകടുപ്പിൽ വെക്കുമ്പോഴായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കറി ഇനി ഒന്ന് വറുത്തിടാം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ എടുക്കുക, എന്നിട്ട് അതിലേക്ക് കടുക്, കറിവേപ്പില പിന്നെ ഉണക്കമുളക് ഇത് 3 കൂടി ചേർത്തിട്ടാണ് നമ്മളിത് വറവിടാൻ പോണത്.
അപ്പോൾ അതിനുശേഷം നമുക്ക് ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി ചോറെടുക്കുക, നല്ല ചൂടുള്ള ചോറെടുത്തിട്ട് അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റായിട്ടോ. ഒരു ചെറിയ കഷ്ണം മീനും മതി, വേറെ ഒന്നും ആവശ്യമില്ല. മീൻ പൊരിച്ചതുണ്ടെങ്കിൽ ആ സൂപ്പർ ലഞ്ചായിരിക്കും. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് ഈ കറി. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളൊരു കറി അല്ല, ഇതൊരു സിലോൺ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സും കമൻസും ഒക്കെ എന്നെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ പുതിയതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് എൻ്റെ പഴയ വീഡിയോസൊക്കെ ഒന്ന് പോയി നോക്കുക, ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് ഇന്നത്തേക്ക് എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.